ഡൽഹിയിൽ കനത്ത മഴ തുടരുന്നു. ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ പാലത്തിനടിയിൽ വെള്ളക്കെട്ടിൽ മുങ്ങിയ ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ്സിലെ യാത്രക്കാരെ രക്ഷിച്ചു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷമായത് യാത്രക്കാരെ വലച്ചു. അതിനിടെയാണ് മിൻഡോ പാലത്തിനടിയിൽ വെള്ളക്കെട്ടിൽ ബസ് കുടുങ്ങിയത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ യാത്രക്കാരെ രക്ഷിച്ചു. ബസ്സിൽ വെള്ളം കയറുന്നത് കണ്ട യാത്രക്കാരിൽ പലരും ഇതിനിടയിൽ ബസ്സിന് മുകളിൽ കയറി. തുടർന്ന് ഏണി കൊണ്ടുവന്നാണ് ഇവരെ രക്ഷിച്ചത്. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. ഒരു വീട് പൂർണ്ണമായും തകർന്നു വീണു. ഇതിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വീട് പൂർണ്ണമായും വെള്ളത്തിൽ ഒലിച്ചുപോയി. വീടിനുള്ളിൽ ആളില്ലാത്തത് വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്.